എന്തുണ്ട്? എനിക്കൊന്ന് വണ്ടി പുറത്തു കിടക്കുന്ന കണ്ടോ, അപ്പൊ എനിക്കൊന്ന് ഡ്രൈവിംഗില് നൈറ്റ് ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ശമ്പൂടാ, പിന്നില്ല മിസ്സിന് ലൈസൻസ് ഉള്ളതല്ലേ, നമുക്ക് എന്തായാലും ഒന്ന് ഓടിപ്പിച്ചു അല്ല. കാരണം ഞാൻ നൈറ്റ് ഇതുവരെ ചെയ്തിട്ടില്ല, അപ്പൊ ഫസ്റ്റ് ടൈം ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എനിക്കൊരു ആഗ്രഹമുണ്ട് നൈറ്റ് ഒന്ന് ചെയ്യണമെന്ന്. കാരണം ഞാൻ ഡെയിലി ചെയ്യുന്നുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുണ്ടോ? ലൈസൻസ് ഉള്ളതല്ലേ, അപ്പൊ കുഴപ്പമില്ല, നമുക്ക് ഓടിപ്പിക്കാം, കുഴപ്പമില്ല. അപ്പം എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം നൈറ്റ് ഒന്ന് ചെയ്യണമെന്ന്, ഡ്രൈവ് ചെയ്യണമെന്നുള്ള. അപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല. തീർച്ചയായിട്ടും ഓടിപ്പിക്കാം ശംഭു. ഇല്ല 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 ഇല്ല, സന്തോഷമുള്ള കാരണം അത് ഞങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാള് ഇപ്പൊ നമുക്ക് നൈറ്റ് ഡ്രൈവ് ചെയ്യിപ്പിക്കും, സന്തോഷം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഹാപ്പിയാണ് ഞങ്ങള്. വെൽക്കം. ഓക്കെ അല്ലേ ശംഭ? പറയാനില്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അഥവാ അങ്ങനെ പോകുവാണെങ്കിൽ ഞാൻ ഉറപ്പാണ് പോകുമെന്ന് പറഞ്ഞാൽ വിസ പ്രോസസിംഗിലാണ്. എനിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് അയച്ചു തരും. ഉറപ്പ്, റിയലി, ഗോഡ് പ്രോമിസ്. ഞാൻ വിശ്വസിക്കുന്ന എന്റെ കൃപാസന മാധവമാണ്. ഐ വിൽ പ്രൊവൈഡ് ഫോർ യു. ഇറങ്ങി നടക്കും, മലമ്പാമ്പിനെയാണല്ലോ നമ്മൾ ചോദിക്കുന്നത്. അതെങ്ങനെയുണ്ടാ ഞാൻ അവിടെ വെച്ച് എന്തൊക്കെയാണോ ഭർത്താവേ, നിങ്ങൾ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതോട്ടെ ശരി നേരത്താണ്. കാരണം എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ, നിങ്ങളൊരു ഫോണുമായിട്ട് നിങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഗ്രേറ്റ് ആവട്ടെ. ഗോഡ് വിൽ ബ്ലെസ്. ഓക്കെ, ഓൾവേസ്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ടീച്ചർ പോയിട്ട് വരത്തില്ല, വരുമ്പോ ഞങ്ങളൊരു നല്ലൊരു ചാനലുമായിട്ടായിരിക്കും. എവിടെ മീഡിയ അല്ല, ഭയങ്കര ഒരു മീഡിയ. എന്ത് ചെയ്യാൻ പറ്റും, ഞാനത് നിങ്ങളെ സഹായിച്ചില്ല. കാരണം എത്രത്തോളം എനിക്കൊരു സ്റ്റിയറിംഗ് ബാലൻസ് ആയിക്കോട്ടെ, ഇത് നിങ്ങളുടെ അടുത്ത് വന്നിട്ടാണ് ഞാൻ തെളിഞ്ഞത്. കാരണം നിങ്ങൾ ഫ്രീ ആക്കി തരും. ഞങ്ങൾ മറ്റേ വേറെ കംപ്ലൈന്റ് അല്ല ഞാൻ പറയുന്നത്. വാട്ട് ഈസ് ഹാപ്പൻ ദേർ, ദാറ്റ്സ് ഓൺലി ഐ ആം ടെല്ലിങ്. അതായത് ഈ നമ്മുടെ ഞാൻ എങ്ങോട്ടാ പോകേണ്ടത്, നമുക്ക് ജംഗ്ഷനിൽ ലെഫ്റ്റ് തിരിയണം. അപ്പൊ ഗിയർ ഡൗൺ ചെയ്തോളൂ, സെക്കൻഡ് ആക്കിക്കോട്ടെ. ക്ലച്ച് ഫുള്ളി ഓടിയിട്ടില്ല, ഫുള്ളി ഓടിയിട്ടാണ്. ആ ഫുള്ളി ചവിട്ടാഞ്ഞുകൊണ്ടാണ് അത്രയും ടൈറ്റ് തോന്നിയത്. ക്ലച്ചിന് കാലം റിലീസ് ചെയ്തോളൂ പോട്ടെ. ഇനി തിരിക്കുമ്പോൾ ഈ മിറർ നോക്കണം, കാരണം നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് കയറാനായിട്ട് പോകണം. മനസ്സിലാകുന്നില്ല, ബ്രേക്കിംഗ് കാലുക. അതെന്താണെന്നറിയാം, നമ്മൾ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും മിററും കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാഞ്ഞുകൊണ്ടാണ് നമുക്ക് കയറി ഡ്രൈവർ സീറ്റ് ഇരിക്കുമ്പോൾ കാണാൻ പറ്റാഞ്ഞത്. മനസ്സിലായോ? തിരിച്ചു ആവശ്യത്തിന് മാത്രം തിരിക്കും. മതി നേരെ ഒരു എക്സ്പീരിയൻസ് ആയില്ല. 2 വണ്ടി അങ്ങനെ കിടക്കുന്നു, നമ്മൾ കൊണ്ടുപോകും. പക്ഷെ അപ്പോഴും മുഖത്തിനൊരു എക്സ്പ്രഷൻ മാറി. ചിരിക്കണ്ട, ഞാനടുത്ത് കുതിര വല്ല ഓടുന്നതായിരിക്കുന്നു. ടീച്ചറിനെ നെഞ്ചിടിച്ചതാണ് കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങനെ എന്താ പറയണ, ഈ പറഞ്ഞാല് നമ്മുടെ ആശാനുണ്ടല്ലോ, കുറ്റമല്ല ഞാൻ പറയുന്നത്. അതായത് പുള്ളി നമ്മുടെ അടുത്ത് സ്റ്റിയറിംഗ് തരത്തില്ല. പുള്ളിയുടെ കൈ എപ്പോഴും ഇവിടെ ആയിരിക്കും. അറിയില്ല, ഞങ്ങൾ ലൈസൻസ് എടുക്കാൻ വരുന്നവരല്ലേ, അപ്പൊ നമുക്ക് സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് അങ്ങ് തരത്തൊന്നുമില്ല. അപ്പൊ പുള്ളിയുടെ കൈ എപ്പോഴും ഇതിലാണ്. അപ്പൊ അതേപോലെ ഒടിക്കുന്നതാണെങ്കിലും ഫുള്ള് നമ്മൾ ഒടിച്ചു വെക്കണം. കാരണം അതാണ് ഞാൻ ആ വണ്ടിയോട് ഫുള്ള് ഒടിച്ച് കറക്കല് കൂടുതലാണ്. അല്ലേ ശങ്കേ? അല്ലേ? ലെഫ്റ്റ് ബ്രേക്കിൽ കാലുവാ, ക്ലച്ച് ഫുള്ളി ഔട്ട്. ബ്രേക്കിന് കാലയച്ച് ബ്രേക്കിന് പതുക്കെ ഇച്ചിരി കൂടെ പതുക്കെ ബ്രേക്ക് ഇട്ട് നിർത്തുക, ന്യൂട്രലാക്കി. എന്താണ് പറയാനുള്ളത്? ഹാൻഡ് ബ്രേക്ക് വലിച്ചത് അതെല്ലാം കറക്റ്റ്. ഓക്കെ ഓക്കെ. അപ്പൊ എന്താ വെച്ചാൽ പുള്ളി ഇത് തരത്തില്ല. അപ്പൊ നമുക്കെന്ന് വെച്ചാൽ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നില്ല. പക്ഷെ ഇവിടെ നേരെ മറിച്ച് ശംഭു പറയുന്നത് എന്താ വെച്ചാൽ, ടീച്ചർ ഓടിച്ചു, ഞാൻ പാസഞ്ചറാണ്, പാസഞ്ചറാ. അപ്പൊ അങ്ങനെ അപ്പൊ അവരുടെ നമുക്ക് ആ ഒരു കെയറിംഗ് ആണ്. ഓടിച്ചോ, ഇതെല്ലാം നമുക്ക് തരികയെ, അപ്പൊ നിങ്ങൾ ഓടിക്കും, ഞാനുണ്ട് എന്നുള്ളതാണ്. ബാക്കി എന്ത് വന്നാലും ഞാൻ ഇവിടെ നോക്കിക്കോളാം, അത് നമുക്കറിയാം, നോക്കുമെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഓടിച്ചോ, ഞാൻ പാസഞ്ചറാണ്. അപ്പൊ ആ ഒരു കോൺഫിഡന്റ് ആ, കണ്ടോ, പുള്ളി വണ്ടി തന്നു, ഒരു കോൺഫിഡന്റ് കിട്ടുന്നത് ഓടിക്കാൻ. അപ്പൊ അങ്ങനെയാ സത്യം പറഞ്ഞ സ്റ്റിയറിംഗ് ബാലൻസ്. അല്ലാതെ ഇത് എങ്ങനെ വളക്കണം, എങ്ങനെയാണ് ഇതെന്ത് സംഭവം ഒന്നും അറിയില്ല, ഇത് എങ്ങനെയാണ് ഇരിക്കുന്നത് നമുക്കറിയില്ല സംഭവം. നമ്മള്
വണ്ടിയിൽ റിലേറ്റീവ്സിൻ്റെ ഒക്കെ കയറും പോകുന്നല്ലാതെ നമുക്കറിയില്ല അതിനെക്കുറിച്ച്. അപ്പോൾ പുള്ളി തന്ന കോൺഫിഡൻ്റ് ആണ്. പുള്ളി പറയും ഇങ്ങനെ ടീച്ചർ ഓടിച്ചു, ഞാൻ പാസഞ്ചറാണെന്ന് പറയും. പാസഞ്ചറിനെ ഒന്ന് സേഫ് ആക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ടെൻഷൻ ആവുന്നത്. വണ്ടി കിട്ടുമോ, അവർ വരുമോ എന്നുള്ള ടെൻഷനാണ്. നമ്മളായിട്ടൊരു കംപ്ലൈൻറ്റ് ഉണ്ടാക്കരുതല്ലോ, അവിടെ പോയി ഇടിച്ച് ഇവിടെ പോയി തട്ടി മുട്ടി എന്നൊക്കെ പറയരുതല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കെയറിങ് ആയിരുന്നു. ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും നമ്മൾ ഫ്രീഡമായിട്ട് വാഹനം കൊടുക്കുക. ശരിക്കും ടീച്ചർ ഇപ്പൊ പറഞ്ഞില്ലേ വണ്ടി തട്ടും, ഒരു കാരണമില്ല. കാരണം ഇപ്പുറത്തെ ഇരിക്കുന്ന ആശാൻ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ വണ്ടി തട്ടുമെന്ന് തോന്നിയ ആശാൻ ഇവിടെ ബ്രേക്കും ക്ലച്ചും കൊണ്ട് ചവിട്ടിയിരിക്കും. പിന്നെ നിങ്ങളുടെ ഇത് സ്റ്റിയറിംഗ് ബാലൻസ് പോകണമെങ്കിൽ സ്റ്റിയറിംഗ് ജസ്റ്റ് ഒന്ന് കൈ വരുന്നത് അത്രേ വരത്തുള്ളൂ. അല്ലാതെ ഒരു കാരണമില്ല അങ്ങനെ ഒരു പേടി ഉള്ളിലോട്ട് കൊണ്ടുവരരുത്. അതാണ് പുള്ളി തരുന്ന കോൺഫിഡൻസ്. ഞാൻ പാസഞ്ചറാണ്, നിങ്ങൾ ടീച്ചർ എടുത്തോ, വണ്ടി ടീച്ചർ എടുത്തോ എന്ന് പറയുന്ന ആ ഒരു കോൺഫിഡൻസ് മതി നമ്മൾ ലേൺ ആവാനായിട്ട്, പെട്ടെന്ന് ലേൺ ആവാം. അതുകൊണ്ടാണ് എനിക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ഓക്കെ അല്ലേ. പിന്നെ തീർച്ചയായിട്ടും സ്റ്റിയറിംഗ് ബാലൻസ് എനിക്ക് പെട്ടെന്ന് സ്റ്റിയറിംഗ് ബാലൻസ് മിസ്സിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാല് എന്താണ്, ടെൻഷൻ, പേടി. ഇതാണ് പുറകിൽ വരുന്നവരെ എന്താകും അവര് ചീത്ത പറയും, അതാണ് പ്രശ്നം. അതാണ് നമ്മൾ തന്നെ നമുക്ക് നെഗറ്റീവായിട്ട് ഇട്ടിരിക്കും. അതാണ് പ്രശ്നം വന്നിരിക്കുന്നത്. അവർ ഓടിച്ചോണ്ട് പോകുന്നു, വല്ല ചീത്തയൊക്കെ കേൾക്കും. അതുപോലെ കയറ്റത്തിൽ വന്നപ്പോ ഇപ്പൊ വന്നത് അത് നമുക്ക് ചെയ്ത് വരുമ്പോ എക്സ്പീരിയൻസ് ആകത്തില്ല. കാരണം ഇനിയിപ്പോ നമ്മളിപ്പോ അടുത്ത ക്ലാസ്സിൽ നമ്മൾ തരുന്നത് പറഞ്ഞാൽ ഇതിൽ തന്നെയായിരിക്കും കൂടുതൽ തരുന്നത്. ശംഭു ആ കയറ്റത്തിൽ തന്നെ കൊണ്ടു നിർത്തിയിട്ട് വെളിയിൽ ഇറങ്ങിയേക്കണം. അപ്പോഴാണ് ആ ഒരു ഫീല് വരത്തുള്ളൂ. കാരണം നമ്മൾ അകത്തിരിക്കുമ്പോൾ ഒന്നുകൂടെ ടെൻഷൻ വേണ്ട. ഓടിക്കാൻ പറ്റും. ആ ശരിയാണ്, കറക്റ്റ് വരിക. കിടന്നോട്ട് പോകാൻ പറ്റും ആംബുലൻസിനകത്ത്. അങ്ങനെ വേണ്ടല്ലേ എന്തായാലും ആ കയറ്റം എന്തായാലും നമ്മൾ അവിടെയുള്ള മനസ്സിലായി. കാരണം എനിക്ക് ആ സൈഡിലിരിക്കുന്ന ചേച്ചിമാരും അപ്പൊ ഞാൻ ദൈവം വണ്ടി എങ്ങാനും മൂവ് ചെയ്ത് പോയിരുന്നാലും എന്താവും അപ്പൊ എനിക്ക് ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ മുഖത്തിന്. ഞാൻ പറയാം മനസ്സിൽ ശോഭനയുടെ മുഖം പോലെ അങ്ങ് പോകുന്നു. പറയും കുഴപ്പമില്ല, ഞങ്ങൾ ഇരിപ്പുണ്ടെന്ന് പറയും. പക്ഷെ ഞാൻ കാണിക്കാൻ പോകുന്ന എന്താന്ന് എനിക്കല്ലേ അറിയാം. ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ ചിലപ്പോ ഹാഫ് ക്ലച്ച് ഫുള്ള് ചിലപ്പോ മൂവ് ചെയ്ത് ഫുൾ എടുത്ത് പോകും, ചിലപ്പോ ഫുൾ ചവിട്ടി പോകും. അത് നമുക്കല്ലേ അറിയാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് മതി എന്ന് ടെൻഷൻ ആകുന്നത്. നിങ്ങൾ പറയുന്നുണ്ട് ശരി, ഞങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മളിത് നമുക്കല്ലേ അറിയാവുള്ളൂ. നമ്മുടെ കാലിന്റെ മൂവ്മെന്റ്സ് ഇങ്ങനെയാണ്. എടുത്തു കഴിഞ്ഞാൽ എന്താവും, ഫുള്ള് ആയിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമോ അല്ലെങ്കിൽ ബാക്കിലോട്ട് ഇറങ്ങുമോ എന്നുള്ളൊരു ടെൻഷനാണ് നമ്മളപ്പോൾ. നിങ്ങളുണ്ട്, ശരിയാണ്, മനസ്സിലായോ. അതാണ് അവിടെ സംഭവിച്ചത്. അല്ല ശരിക്കും ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ഒരു ഡ്രൈവറാണ്, ഒരു 70% പിന്നെ 30% എന്ന് പറഞ്ഞാൽ നമ്മുടെ പേടിയാണ്. അത് ശരിക്കും സ്വാഭാവികമായിട്ടും നമ്മൾ തന്നെയാണ് അത് എനർജി കൊടുത്ത് മാറേണ്ടത്. അല്ലാതെ ഇപ്പം ഇതിനകത്ത് ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തെറ്റ് കാണിച്ചു. ഇപ്പം അവിടെ വന്നപ്പം ക്ലച്ച് ഫുള്ള് ചവിട്ടാതെ ലിവറിൽ ഒരു ബലം കൊടുത്ത് പിന്നെ ആ തിരുത്തി അതൊരു തെറ്റാണ്. അതെനിക്ക് തിരുത്തി തരാൻ പറ്റും. പക്ഷെ സ്വാഭാവികമായിട്ടൊരു വണ്ടി വരുമ്പോൾ പേടിച്ച് ഇങ്ങനെ വെപ്രാണ്, എനിക്ക് അതിനെ ഒന്നും ചെയ്തു തരാൻ പറ്റത്തില്ല. അത് തെറ്റല്ല, അത് ശരിക്കും നമ്മളാണ് ആ മനസ്സിനെ മാറ്റേണ്ടത്. മനസ്സിലായോ, അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഉണ്ട് പരിപാടിയുണ്ട്, അതുണ്ട്. അതൊരു നേഴ്സിന് അങ്ങനെ ചെയ്തതാ. പിന്നെ ജീവിതത്തിൽ വണ്ടി അങ്ങനെ ഒരു പേടിയില്ല. കാരണം ഒരു ബസ്സുകാരൻ വന്നിട്ട് ഷോണടിയോടാണടി. അപ്പം ബസ്സുകാരൻ ശരിക്കും ഇപ്പം ഈ കലവൂർ എന്ന് പറഞ്ഞാൽ നമ്മളെ അറിയാത്ത 80% ആൾക്കാർക്ക് നമ്മളെ അറിയാം. അപ്പോൾ അവർക്കൊരു എക്സ്പീരിയൻസ് കൊടുക്കുന്നതാണ് ഞങ്ങൾ കാട്ടൂർ വെച്ച് കൊണ്ട് നിർത്തി കൊടുത്ത്. ടീച്ചർ എപ്പോഴാണ് പക്ഷെ കറക്റ്റായിട്ട് ആ നേഴ്സ് കറക്റ്റായിട്ട് താങ്ങി ക്ലച്ച് താങ്ങി കറക്റ്റായിട്ട് എടുത്ത് പോയി അങ്ങ് കറക്റ്റായിട്ട് എടുത്ത് ലെഫ്റ്റിലോട്ട് അങ്ങ് തിരിച്ച് ഇട്ടുവന്ന്. പിന്നെ ആദ്യം ശമ്പനോട് ദേഷ്യമല്ലായിരുന്നു, പിന്നെ അതിന് ശമ്പനോട് ഇഷ്ടം തോന്നി. കാരണം എനിക്കൊരു എക്സ്പീരിയൻസ് തന്നെയല്ലേ. ചിലപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ മിസ്സിനാണെങ്കിലും നമ്മളോട് ചെറിയൊരു ദേഷ്യം ട്രാക്ക് നോക്കാം. അതല്ല, കഴിഞ്ഞ ദിവസം ഒരു ആംബുലൻസ് അല്ല, അത് തന്നെ ട്രാവലർ ബിഹൈൻഡ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ വന്നോണ്ടിരുന്നപ്പോ ശംഭൂടെ ഇരുന്നുണ്ട് അല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അയ്യോ ഞാൻ പക്ഷെ എടുത്തില്ലേ ശംഭു അത്. അപ്പൊ എനിക്ക് തോന്നി ഇല്ല പേടിപ്പിച്ചതാണ്, എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. കുഴപ്പമില്ലായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ. എനിക്കത് പാടിപ്പോ എന്താ അറിയാമോ, ഞാൻ ചിരിച്ചോണ്ട് ആദ്യം നിലവിളിച്ചു. അതാണ് ചിരിച്ചത് മനസ്സിലായി, തമാശ കാണിക്കാണ്. അല്ല എന്നാലും ഞാൻ എടുക്കുമെന്ന് കണ്ടോണ്ടല്ലേ തമാശ കാണിക്കുന്നത്. എനിക്ക് സ്റ്റിയറിംഗ് കിട്ടിയപ്പോ തന്നെ സമാധാനമായി. മറ്റേത് സ്റ്റിയറിംഗ് പുള്ളി പണയം വെക്കാനായിട്ട് വല്ല കൊണ്ടുവന്നായിരിക്കും തരാത്. തീർച്ചയായിട്ടും ഞാൻ സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ട്. ഇപ്പൊ ഞാൻ പറയില്ല, ഇപ്പൊ സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ട്, ഗിയർ കറക്റ്റായിട്ട് മെത്തേഡ് ഇട്ടാലും പക്ഷെ നമ്മളെ ഉള്ളിലിരിക്കുന്ന ഒരു ഭയം ഉണ്ടല്ലോ, അതെടുത്ത് മാറ്റാൻ നമുക്ക് ഒരിക്കലും ഒരു വാഹനം എടുത്തോണ്ട് പോകാൻ പറ്റില്ല. അതാണ് മാറേണ്ടത്.
മറ്റേതെന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്ത് എക്സ്പീരിയൻസ് വരുമ്പോൾ അതങ്ങ് സ്വാഭാവികമായിട്ട് നടന്നോളൂ. പക്ഷെ ഉള്ളിലെ ഭയമാണ് നമുക്ക് മാറ്റേണ്ടത്. പുറകിൽ അയാൾ എന്ത് ചീത്ത വിളിക്കുവോ, അയാൾ വഴക്ക് പറയുമോ, അല്ലെങ്കിൽ ചേച്ചിമാർക്ക് എന്ത് സംഭവിക്കും, അത് നമ്മളെടുത്ത് മാറ്റിയേക്കണം. അങ്ങനെ ഒരു കാര്യമില്ല. റോഡിൽ നമ്മളെല്ലാവരും ഒരേപോലെ തന്നെയാണ്. അവരങ്ങനെ പറയും ഇവരിങ്ങനെ പറയുമെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ പറയാം, നമ്മളാരും തികഞ്ഞ ഒരു ഡ്രൈവറല്ല, എല്ലാവർക്കും പോരായ്മകളുണ്ട്. ഇപ്പം ഈ ഡ്രൈവിങ്ങിൽ തന്നെയാണെങ്കിലും ഇപ്പം ഈ പാലം കയറി ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു. ഞാനിപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ചിലപ്പോൾ വരുന്ന 4ാമത്തെ ഗിയറിലാണ് ഈ പാലം 4ാമത്തെ ഗിയറിൽ കയറി ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ഞാൻ അങ്ങ് പോകും. അതേ സമയം തന്നെ പിറ്റേ ദിവസം ഞാൻ വരുമ്പോൾ എനിക്ക് അവിടെ ഒരു ബ്ലോക്ക് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്ത് സെക്കൻഡ് ഗിയറിലാക്കി. അപ്പോൾ സെക്കൻഡ് ഗിയറിലാക്കി ഞാൻ പോയി. അപ്പം ഞാൻ ശരിക്കും 2 രീതിയിലല്ലേ അവിടെ ഞാൻ ഡ്രൈവ് ചെയ്തത്, ഒരേ റോഡിൽ 2 രീതിയിലാണ്. അപ്പം ഡ്രൈവിങ്ങിൻ്റെ എങ്ങനെ ഡ്രൈവിങ് എപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയത് പഠിച്ചുകൊണ്ടിരിക്കുമോ, ഒരിക്കലും ഡ്രൈവിങ് കംപ്ലീറ്റ് ആകത്തില്ല. പക്ഷേ ഞാൻ അവിടെ 4ാമത്തെ ഗിയറിൽ തന്നെ ക്ഷമയില്ലാതെ 4ാമത്തെ ഗിയറിൽ തന്നെ പോയാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? അപകടമായി എന്ന് പറയുന്ന പോലെ. അല്ലെങ്കിൽ ഞാൻ ആലോചിക്കുന്നത് പുറകിൽ അയാൾ എന്ത് വിചാരിക്കും, ഞാൻ സെക്കൻഡ് ഗിയറിലാക്കിയ വന്ന സ്പീഡിൽ തന്നെ പോകാം എന്ന് ഞാൻ വിചാരിച്ചാലോ, അവിടെയും പ്രശ്നം വരും. ഇല്ല, എനിക്കവിടെ ബ്രേക്ക് ഔട്ടി വേഗത കുറച്ച് സെക്കൻഡ് ഗിയറിലേ പോകാൻ പറ്റുന്നു. അങ്ങനെ ഞാൻ പോകുന്നു. അവര് നമ്മുടെ ആ ഒരു മൈൻഡിലോട്ട് വരണം അവരും. അല്ല ഞാൻ അല്ലെങ്കിൽ പുറകിൽ നിൽക്കുന്ന ആൾ എന്ത് വിചാരിക്കും ഡ്രൈവർ പോകാൻ പറ്റുന്നില്ല. ടെൻഷൻ വരുന്നത് ഇവരോർക്കത്തില്ലേ. ഇപ്പൊ നമ്മളാണെങ്കിലും 2 വീലർ, ഇപ്പം ഞാനൊരു ഗേളാണ്, സ്ത്രീ ആണല്ലോ. അപ്പൊ സാധാരണ ഇങ്ങനെ ലേഡീസിനെ 2 വീലർ ഓടിക്കുന്നവരാണെങ്കിലും കമന്റ് ചെയ്യുന്നത്, വോയിസ് ഒക്കെ കമന്റ് ചെയ്യുന്നത്, അതുങ്ങള് കാലൊക്കെ പുറത്തിട്ട് വരണം. അപ്പൊ നോർമലി ഞാനൊന്നും അങ്ങനെ ചെയ്യാറില്ല. ഞാൻ അങ്ങനെ ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. ഒത്തിരി നാളുകൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട്. ശരിയാണ്, ചെയ്തിട്ടുണ്ട്. കാലൊക്കെ കുത്തി പതുക്കെ ഇങ്ങനെ തുഴയുന്ന പോലെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ ചെയ്യാറില്ല. അത് നമ്മൾ പ്രാക്ടീസിലായതുകൊണ്ടാവും. അപ്പൊ അതുപോലെയാണ് എനിക്ക് ഇത്. പെണ്ണുങ്ങൾ ഓടിച്ച് വരുന്നുണ്ട്, എന്തായിരിക്കും കാണിക്കുന്നത് എന്നുള്ളൊരു ഫീല് അവർക്ക് തോന്നില്ല. അവരെടുത്ത് ഗിയർ ചേഞ്ച് ചെയ്തൊന്ന് പോയിക്കൂടെ ഈ തള്ളക്കെന്നൊക്കെ ആയിരിക്കില്ലേ പറയുന്നത്. അത് നമ്മുടെ മനസ്സിൽ തോന്നലാണ്. അവരെന്താണ് വിചാരിക്കുന്നില്ല, അവരെന്തും വിചാരിച്ചോട്ടെ. ഈ സന്തോഷ് ജോർജ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവരെന്ത് വിചാരിക്കും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മളാണ് ഓർക്കേണ്ടത്. നമുക്ക് അവിടെ നിന്ന് പോകണമെന്ന് വിചാരിച്ചാൽ നമ്മൾ പോയിരിക്കും. മറ്റുള്ളവരെന്ത് വിചാരിക്കും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യരുത്. മനസ്സിലായ ഒരു കാരണവശാലും അവരെന്ത് വിചാരിക്കും, ഞാൻ ചെയ്യുന്ന തെറ്റായിരിക്കുമോ എന്നുള്ളൊരു കാഴ്ചപ്പാട് വരരുത്. മനസ്സിലായി. അവരെന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ. നേരത്തെ ആശം പറഞ്ഞ സാധനം ഇംഗ്ലീഷാക്കി ഞങ്ങൾക്കൊന്ന് ചൈൻ ചെയ്യാൻ ഡ്രൈവിംഗിന്റെ സിറ്റുവേഷന്റെ കാര്യം പറഞ്ഞിട്ട് ഒരേ സിറ്റുവേഷനിൽ 2 രീതിയിലുള്ള ഡ്രൈവിംഗ് ഇംഗ്ലീഷ് ഞങ്ങളൊന്ന് ചൈൻ ചെയ്യട്ടെ. ഫസ്റ്റ് ടൈം we will drive the vehicle for this car na adu indu kondu allake amarkiyirikkum vidikelle then he will go the 4th gear. Then that time the smooth road, no problem, he can turn. ഞങ്ങൾക്ക് ഇത്ര മതിക്കും. He can turn the smooth way, no vehicles, other vehicles are not there, then he can move the 4th gear. But the second day he will come, means there is much of traffic, much of vehicles, much of people, all together they are gathering here and there. Then he cannot move. Yesterday he was running the 4th gear, but today he cannot move. That's the same gear. He have to change. He have to change the gear. Then he will do the second gear. This way. ഓക്കെ അല്ലേ?